പി എസ് സി പ്രാന്തൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, റീസെൻ്റ് ആയിട്ട് നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി വരാൻ പോകുന്ന കേരള പി എസ് സിയുടെ പ്ലസ് ടു പ്രിലിംസ് ഓഗസ്റ്റ് 6 മുതൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസം നടക്കാൻ പോകുന്ന കേരള ദേവസ്വം ബോർഡിൻ്റെ LD ക്ലർക്കിൻ്റെ പരീക്ഷ, ഈ രണ്ട് പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ സീരീസ് ആരംഭിക്കുന്ന ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ കമ്മ്യൂണിറ്റി ടാബിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് ആ ഒരു വീഡിയോ വേണമെന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു പരീക്ഷ വരുന്ന സമയത്ത് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ സീരീസ് നടത്താറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ രണ്ട് പരീക്ഷകൾക്കും വേണ്ടിയിട്ട് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഓഗസ്റ്റ് 6 ആണ് ഇപ്പോൾ പ്ലസ് ടു പ്രിലിംസ് ആരംഭിക്കുന്നത്, അപ്പോൾ അത്ര സമയമില്ല. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസമാണ് LDC, അപ്പോൾ അത് വലിയ കുഴപ്പമില്ല ദേവസ്വം ബോർഡിൻ്റെ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഏകദേശം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ഒരു സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നിന്നൊക്കെ പഠിച്ചെടുക്കാം, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ പ്ലസ് ടു പ്രിലിംസിൻ്റെ മുൻപത്തെ പരീക്ഷ, അതുപോലെ തന്നെ കേരള ദേവസ്വം ബോർഡിൻ്റെ വിവിധ തസ്തികളിൽ പറഞ്ഞിട്ടുള്ള പരീക്ഷകളിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യം നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിക്കാമെന്നുള്ള കാര്യങ്ങൾ ഒന്ന് പെട്ടെന്ന് പറയാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ജനറൽ ആയിട്ടുള്ള ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മളത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഈ ഒരു ചാനലിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരുന്നുണ്ട്. അതായത് ഈ ഒരു ചാനലിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കാണണം, എന്തൊക്കെ പ്ലേലിസ്റ്റ് ഇതിലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ഇത് കാണുക. മുൻപേ തന്നെ ഈ ചാനലിലെ പ്ലേലിസ്റ്റൊക്കെ പരിചിതമായ ആൾക്കാരുണ്ടെങ്കിൽ അവർ കാണേണ്ടതില്ല, എന്നാലും ഒന്ന് കണ്ടോളൂ. ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്ലേലിസ്റ്റുകൾ, മുൻപേ ചെയ്ത പ്ലേലിസ്റ്റുകൾ ഏതൊക്കെയാണ് എന്ന് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് നമ്മളെ ചാനലിൻ്റെ ഹോം പേജിലേക്ക് നമുക്കൊന്ന് പോകാം, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഒരു ഹോം പേജ് ടൂറാണ്, അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. പി എസ് സി പ്രാന്തൻ യൂട്യൂബ് ചാനലിൻ്റെ ഹോം പേജാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഈ ഹോം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തത് ജൂൺ മാസത്തിലെ ആനുകാലികമാണ്, ഒരു MCQ വീഡിയോ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ കാണാൻ പറ്റുന്നത്. അതിന് താഴെ പോയി കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ജൂലൈ മാസത്തിലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. ഓരോ ഡേറ്റ് നിങ്ങൾക്ക് ആ തമ്പനിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കറൻ്റ്ലി ജൂലൈ 29 വരെ, അപ്പോൾ അതിനുശേഷമുള്ളത് ഇന്ന് പോസ്റ്റ് ചെയ്യും, അതുവരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ നേരത്തെ പറഞ്ഞ ഇതുവരെ ചെയ്ത എല്ലാ കറണ്ട് അഫയേഴ്സിൻ്റെയും MCQ വീഡിയോ, അതായത് ഒരു മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ മാത്രം അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അത് നമ്മൾ ജനുവരി മുതൽ ജൂലൈ വരെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 10th ഫിലിംസ് ഒക്കെ ബേസ് ചെയ്തിട്ട് വേണ്ട നമ്മൾ ചെയ്ത ഒരു റിവിഷൻ വീഡിയോ 2021 വർഷത്തിലേത്. അതേപോലെ തന്നെ 10th ഫിലിംസിൻ്റെ സ്പെഷ്യൽ വീഡിയോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്ത് പുതിയ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും ചെയ്യാനുണ്ട്, അതുമുണ്ട്. അതുപോലെ തന്നെ 2021 അവാർഡ്, 2021 വർഷത്തിലെ മുഴുവൻ അവാർഡുകൾ മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. 1, 2 പാർട്ട് 1 ഉം 2 ൽ തന്നെ ജനുവരി മുതൽ ഡിസംബർ മാസം വരെയുള്ള അവാർഡുകൾ നമ്മളതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരുപാട് പരീക്ഷയ്ക്ക് ഇതിലെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ്, അതേപോലെ തന്നെ ആ വർഷം 2021 നടന്ന സ്പോർട്സ് ഇവൻറ്റുകൾ പാർട്ട് 1 ഉം 2 ലായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഹോം പേജിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഹോം പേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പ്ലസ് ടു പ്രിലിമിനറി പരീക്ഷ കാണുന്നവർ, ഇത് പഠിക്കുന്നവർ ഒരു അഭ്യർത്ഥനയുണ്ട്. അതിൽ കുറച്ച് വീഡിയോ നിങ്ങൾ മുൻപേ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു തീർക്കേണ്ടതുണ്ട്. കാരണം ഇനി അത്ര സമയമില്ല, ഞാനിപ്പോൾ തുടങ്ങിയാൽ തന്നെ അതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ മിസ്സാവും. അതുകൊണ്ട് നിങ്ങൾ 2021 അവാർഡ് ഒന്ന് കണ്ടു തീർക്കണം, പാർട്ട് 1 ഉം 2 ഉം. മുൻപേ കണ്ടവരുണ്ടെങ്കിൽ അത് ഒന്നുകൂടി പഠിച്ച് തീർക്കുക. അതുപോലെ തന്നെ സ്പോർട്സ് ഇവൻറ്റുകൾ പാർട്ട് 1 ഉം 2 ഉം കാണുക. അതിൽ പാർട്ട് 1 നമ്മൾ ഒളിമ്പിക്സ്, പാരാലിമ്പിക്സ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതും മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ ആ രണ്ട് വീഡിയോ, അവാർഡ്സ്, സ്പോർട്സ് വീഡിയോ നിങ്ങൾ എന്തായാലും കാണുക. അതുപോലെ തന്നെ MCQ വീഡിയോ, ഞാനിത് മുൻപേ പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മൾ ഡെയിലി ബേസിസിലാണ് കറണ്ട് അഫയേഴ്സ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞാലാണ് നമ്മൾ മന്ത്ലി MCQ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മന്ത്ലി MCQ പോസ്റ്റ് ചെയ്യുന്നത്
ഡെയിലി കറണ്ട് അഫയേഴ്സ് കാണുന്നവർക്ക് ഒരു റിവിഷൻ ആയിട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ മന്ത്ലി എം സി ക്യു നിങ്ങൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ചാനൽ ഡെയിലി കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളത് ഓരോ മാസം കഴിയുമ്പോഴും കാണേണ്ടതാണ്. അപ്പോൾ ഇനി പുതുതായിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇന്ന് മുതലുള്ള കറണ്ട് അഫയേഴ്സ് കണ്ടു തീർക്കുക. ഇനി ജൂലൈ മാസത്തിലെ ഓരോ വീഡിയോ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കാണുക. വളരെ മുൻപേ ഉള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് കാണണം ഞാൻ പറയുന്നില്ല, അതിന് പകരം നിങ്ങൾ ഈ ഒരു മന്ത്ലി എം സി ക്യു കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് ഈ ഒരു ചാനലിൻ്റെ ഹോം പേജ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ഒരു ചാനലുണ്ട്, ഒന്ന് വീഡിയോസാണ്. വീഡിയോസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ അതിൻ്റെ ഒരു ഓർഡറിൽ കാണാൻ പറ്റും. ഇനി പ്രധാനപ്പെട്ടുള്ള കാര്യം കമ്മ്യൂണിറ്റി ടാബാണ്. ഞാൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു സ്ഥലമാണ് ഈ കമ്മ്യൂണിറ്റി ടാബ്. സാധാരണ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമമാണെങ്കിൽ അതിന് സ്റ്റാറ്റസ് ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതേപോലെ തന്നെയാണ് ഈ കമ്മ്യൂണിറ്റി ടാബും. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ജൂൺ മാസത്തിലെ എം സി ക്യുടെ കാര്യങ്ങൾ ഈ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുൻപ് പറഞ്ഞ കാര്യമാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ. ഏകദേശം 400-402 അതിൽ ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റും ചെയ്തിട്ടുണ്ട് അവർ, ഈ അതിൻ്റെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കമ്മ്യൂണിറ്റി ടാബ് നോക്കണം. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഏതെങ്കിലും ഒരു വീഡിയോ ഡിലേ വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോയുടെ പുതിയ പതിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ചാനലിൻ്റെ ഒരു ടൂറ്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഈ ഒരു ചാനൽ അറിയുന്നവർക്ക് നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ വരാം. അപ്പോൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് കഴിഞ്ഞ 10th plus 2 പ്രിലിംസിൻ്റെ ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ പറയാം എന്തൊക്കെ കാര്യങ്ങൾ നിരന്തരമായിട്ട് കറണ്ട് അഫയേഴ്സിൽ ചോദിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഉള്ള ചോദ്യം, ഞാൻ ഇതിന് ഉത്തരമൊന്നും പറയുന്നില്ല, ഞാനിതിൽ എടുക്കുന്നത് എന്തൊക്കെ കറണ്ട് അഫയേഴ്സുകൾ പഠിക്കണം എന്ന രീതി പറയാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, വളരെ മുൻപേ തന്നെ തുടങ്ങിയൊരു സ്കീമാണ് ഇത്. ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യം എന്ന് തന്നെ വേണം പറയാം. കാരണം ആ ഒരു പരീക്ഷ നടക്കുന്ന ഏതൊരു മാസ കാലയളവിൽ ഇതിൻ്റെ ഒരു വാർഷികം, അതായത് ഈ അടൽ പെൻഷൻ യോജനയുടെ വാർഷികം നടന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സ്കീമുകൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം സ്കീമാണ്. സ്കീം എങ്ങനെ പഠിക്കണമെന്ന് വെച്ചാൽ, സ്കീം ഓൾറെഡി നിങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട സ്കീമുകൾ പഠിക്കുന്നുണ്ട്, വളരെ മുൻപേ ഉള്ളതും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതും. അപ്പോൾ ന്യൂസ് പേപ്പറിനെ ബേസ് ചെയ്തിട്ട് സ്കീമുകൾ ചോദ്യം വരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്. അതായത് ന്യൂസ് പേപ്പറിൽ ഏതെങ്കിലും ഒരു സ്കീമിനെ കുറിച്ച് വാർത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കീമിൻ്റെ എന്തെങ്കിലും ഒരു ഫണ്ടൊക്കെ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പത്രത്തിൽ കാണാൻ പറ്റും. ഈ സ്കീമിന് ഇത്ര ഫണ്ട് അലോക്കേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഈ സ്കീമിൻ്റെ കാലാവധി ഒരു വർഷം കൂടെ നീട്ടി, അങ്ങനെയൊക്കെ വാർത്ത വന്നു കഴിഞ്ഞാൽ അത് കറണ്ട് അഫയേഴ്സ് ആയിട്ട് ആ സ്കീമിനെ കുറിച്ച് ചോദിച്ചിരിക്കും. അത് പി എസ് സി ഒരുപാട് പരീക്ഷയിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ സ്കീമുകൾ പഠിക്കുമ്പോൾ വളരെ മുൻപേ ഉള്ള സ്കീമും പുതിയ സ്കീം, അതായത് ഈ വർഷം റീസെൻ്റ് ആയിട്ട് വന്ന സ്കീമുകളുണ്ടാവും, 2021-22 വർഷങ്ങളിൽ വന്ന സ്കീമുകളുണ്ടാവും, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ഇനി അടുത്ത ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ ലോക പ്രമേഹ ദിനത്തെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട് ഇമ്പോർട്ടൻ്റ് ഡേയ്സ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇമ്പോർട്ടൻ്റ് ഡേയ്സ് എല്ലാ മാസവും ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ഡേയ്സ് ഉണ്ട്. നമ്മൾ ഓരോ ദിവസവും ഡെയിലി കറണ്ട് അഫയേഴ്സിൽ അതത് ദിവസം എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ഡേ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ഡേ പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ആദ്യം പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ഡേയ്സ് പഠിച്ചു നോക്കണം. ലോക പ്രമേഹ ദിനം നവംബർ 14 അറിയാം. അപ്പോൾ അതുപോലെ ഓരോ ദിവസത്തിലും ഓരോ ദിനം ഒക്കെ ഉണ്ടാവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അത് നിങ്ങൾ പഠിക്കണം. ഇനി അതിൽ തന്നെ പ്രധാനപ്പെട്ട ദിനങ്ങളുടെ തീമുകൾ പഠിക്കണം. പരിസ്ഥിതി ദിനം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ടതിന് സന്ദേശം ചോദിക്കും, അതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ദിനങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, ഏത് ദിവസം എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഇനി എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ, ചിലപ്പോൾ ചില ദിനങ്ങൾ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ളേക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ ജന്മദിനത്തിനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്ന ദിനങ്ങളുണ്ടാവും. ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ മരണ ദിവസമുള്ള തീം, പിന്നെ ദിനം എന്താണ്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെത്, അങ്ങനെയൊക്കെ അനുസരിച്ച് കുറേ ദിനങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇന്ത്യയും വേൾഡും ഒക്കെ അനുസരിച്ചിട്ട് അങ്ങനെയുള്ള ദിനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ഡേയ്സ് പഠിക്കേണ്ടത്. ഇമ്പോർട്ടൻ്റ് ഡേയ്സ് ഒരു എല്ലാ പ്രാവശ്യം റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ഒരു കറണ്ട് അഫയേഴ്സ് ഭാഗമാണ്. എപ്പോൾ എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ലോക പ്രമേഹ ദിനം ചോദിക്കാം, അത് ഓരോ വർഷവും ഒന്നും മാറുന്നില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ച് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം.
ഇനി അടുത്ത ഭാഗം ഇതൊരു റീസെൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിൽ ചോദിച്ചിട്ടുള്ളത് ഒരു തീയതിയാണ് ചോദിച്ചിട്ടുള്ളത്. കേരളത്തിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയ തീയതി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ ഒരുപാട് തീയതി നമുക്ക് പഠിക്കാനുണ്ട്, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ്, ഡേറ്റുകൾ, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നിങ്ങൾ പഠിക്കണം. ഒന്ന് ഡേറ്റുകൾ ചോദിക്കുന്ന രീതി, നേരത്തെ പറഞ്ഞ പോലെ സ്കീമുകളുടെ ഡേറ്റ് അടക്കം ചോദിക്കും. ഈ സ്കീം ഏത് വർഷം അല്ലെങ്കിൽ ഏത് തീയതിയാണ് ആരംഭിച്ചത്? അപ്പോൾ നിങ്ങൾ വർഷവും മാസവും തീയതിയും പഠിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ചോദിച്ചിട്ടുള്ള സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മുടെ ഡെയിലി കറണ്ട് അഫെയർസിൽ ഇന്ത്യയിൽ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് സമ്പൂർണ്ണ നിരോധനം വന്ന തീയതി പഠിച്ചിട്ടുണ്ട്. ജൂലൈ 1, 2022 ആണ്. അപ്പോൾ നമുക്ക് ജൂലൈ 1 എന്ന് അറിയണം, അതിൻ്റെ വർഷവും അറിയണം. അപ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ഡേറ്റ്സുകൾ പഠിക്കണം. അതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് പഠിച്ചാൽ വളരെ നല്ലത്. ഇപ്പോൾ ഇതുപോലെ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ ഡേറ്റുകൾ, ഏതെങ്കിലും ഒരു സയൻസ് റിലേറ്റഡ് സബ്ജക്റ്റിൽ ഡേറ്റ് ചോദിക്കാറുണ്ട്. അതായത് പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ് അടക്കം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മുൻപൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചന്ദ്രയാൻ വിക്ഷേപണത്തിൻ്റെ ഡേറ്റ് അടക്കം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട വിക്ഷേപണങ്ങളുടെ ഡേറ്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഒന്ന് അറിഞ്ഞിരിക്കുക. അതിൽ നിങ്ങൾ പഠിക്കേണ്ടത് കേരളവുമായി ബന്ധപ്പെട്ടത്, ഇന്ത്യയുമായി ബന്ധപ്പെട്ടത്, ഇത് രണ്ടും എന്തായാലും പഠിച്ചിരിക്കണം. പ്രധാനപ്പെട്ട തീയതികൾ, ഇപ്പോൾ വേൾഡുമായി ബന്ധപ്പെട്ട തീയതിയൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് നിങ്ങൾക്ക് രണ്ടാമത്തെ ചോദ്യം കാണാൻ പറ്റുന്നത് സ്പോർട്സ് മേഖല എന്നുള്ള ചോദ്യമാണ്. PV സിന്ധു ഏത് കളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇത് ജി കെ ആയിട്ടും കറണ്ട് അഫെയർസ് ആയിട്ടും ചോദിക്കാം. ജി കെ ആയിട്ട് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട മുൻപേ ഉള്ള പ്രധാനപ്പെട്ട താരങ്ങളുടെ പേര് ചോദിച്ചിട്ട് ഏത് ഇനവുമായി ബന്ധപ്പെട്ട താരമാണെന്ന് ചോദിക്കാറുണ്ടോ. കറണ്ട് അഫെയർസിൽ ചോദിക്കുന്നത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഈ ഒരു സ്പോർട്സ് താരത്തിന് എന്തെങ്കിലും ഒരു ചാമ്പ്യൻഷിപ്പ് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സ്പോർട്സ് താരത്തിന് എന്തെങ്കിലും ഒരു അവാർഡ്, പ്രധാനമായിട്ടും ഖേൽരത്ന പുരസ്കാരം, അതുപോലെ തന്നെ അർജുന അവാർഡ്, ധ്യാൻചന്ദ് ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ്, അങ്ങനെയൊക്കെ ലഭിച്ചാൽ ആ താരം ഏതുമായി ബന്ധപ്പെട്ടാണ്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട് PSC. അതുപോലെ തന്നെ എല്ലാ വിഭാഗവും ചോദിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിൽ നിങ്ങൾക്ക് ഇതേപോലെ ചോദ്യം കാണാൻ പറ്റും. അപ്പോൾ സ്പോർട്സ് മേഖലയിൽ നിന്നുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കേണ്ട കാര്യം, സ്പോർട്സ് ഇവൻറ്റുകൾ, പ്രധാനപ്പെട്ട ഇവൻറ്റ്, ഒളിമ്പിക്സ്, പാരാലിമ്പിക്സ്, കോമൺവെൽത്ത്, വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു, കോമൺവെൽത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇവൻറ്റ് പഠിക്കുമ്പോൾ അതിൻ്റെ വെന്യു, വേദി പഠിക്കണം, ഒഫീഷ്യൽ മാസ്കോട്ട്, ഭാഗ്യചിഹ്നം പഠിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ കറണ്ട് അഫെയർസ് ആയിട്ട് തന്നെ ചോദിക്കും. ഇനി ഈ ഒരു ഇവൻറ്റിൽ ഏതെങ്കിലും ഒരു ഇന്ത്യൻ താരത്തിന് നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഏതെങ്കിലും ഇന്ത്യൻ താരം ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ സിൽവർ മെഡൽ നേടി. അപ്പോൾ നീരജ് ചോപ്രയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആണെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ച മെഡൽ ഏതാണ്, അദ്ദേഹം എത്ര ദൂരം എറിഞ്ഞിട്ടാണ് ഈ ഒരു സിൽവർ മെഡൽ ലഭിച്ചത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് PSC ഒളിമ്പിക്സിനെ കുറിച്ച് നീരജ് ചോപ്രയുടെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടാണ് ചോദിച്ചത്, നീരജ് ചോപ്രയ്ക്ക് ലഭിച്ച മെഡൽ ഏതാണ്, നീരജ് ചോപ്രയ്ക്ക് എത്ര ദൂരം എറിഞ്ഞിട്ടാണ് അന്ന് ടോക്കിയോ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ ലഭിച്ചത്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു ഇവൻ്റ് അറിയണം, ഏത് അത്ലറ്റ്, ഏത് കായികനുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. നമ്മൾ 10th prelims സമാനമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർസ് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു കറണ്ട് അഫെയർസ് ആണ്. അത് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം കറണ്ട് അഫെയർസ് പഠിക്കുമ്പോൾ. അപ്പോൾ ഇനി അടുത്ത ഒരു ചോദ്യം ഇതായിരുന്നു കൊറോണയെക്കുറിച്ചുള്ള ചോദ്യം. കൊറോണയെക്കുറിച്ച് ഒരുപാട് ചോദ്യം PSC ചോദിച്ചു. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരീക്ഷയിൽ അങ്ങനെ കൊറോണ ചോദ്യങ്ങൾ കാണുന്നില്ലെങ്കിലും ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ചോദിച്ചുകൂടാ എന്നുള്ള ഈ ഒരു ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, ചോദിക്കാം. അപ്പോൾ കൊറോണ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സ്ഥലം, കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത എവിടെയാണ്, ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ചോദിച്ചത് കർഫ്യൂ, കോവിഡ് 19 ബന്ധപ്പെട്ട് കർഫ്യൂ ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കോവിഡും PSC എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് എല്ലാ പരീക്ഷയ്ക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ മുൻപേ തന്നിരുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ 2020 റിവിഷൻ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഞാൻ നേരത്തെ കാണിച്ചു. അതിൽ നിങ്ങൾക്ക് കോവിഡും PSC എന്ന് പറഞ്ഞ ആ വീഡിയോ കാണാൻ പറ്റും. അതിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഞാനത് ഒന്നുകൂടി അത് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കാണുക. ഇനി അടുത്ത ചോദ്യം നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സെൻസസ് നടന്നില്ലെങ്കിലും അതിൻ്റെ ഒരുമായി ബന്ധപ്പെട്ട കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇന്ത്യയിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോദ്യങ്ങൾ, അത് ജനറലായിട്ട് എന്തെങ്കിലും ചോദിക്കാം. അപ്പോൾ അതിൽ
അതുപോലുള്ളൊരു ടൈപ്പ് ചോദ്യമാണിത്. സെൻസസ് ഇപ്പോൾ നടന്നില്ല, നടന്നു കഴിഞ്ഞാൽ സെൻസസിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാകും. ഇനി അടുത്ത ഭാഗം അന്താരാഷ്ട്ര വർഷങ്ങളാണ്. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ നേതൃത്വത്തിലാണ് ഇൻ്റർനാഷണൽ ഇയറുകൾ പ്രഖ്യാപിക്കുന്നത്. ഒരുപാട് ഇയറുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2023 പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര തെനവർഷം, ഇൻ്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ ഇയർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഇപ്പോൾ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഓൾറെഡി അത് ഒരുപാട് തവണ റിവിഷനൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, 2024 വരെയുള്ള കാര്യങ്ങൾ. അത് നമുക്കൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. അത് നിങ്ങൾ അറിഞ്ഞിരിക്കാം, അന്താരാഷ്ട്ര വർഷങ്ങൾ. അത് എന്തായാലും ഏതെങ്കിലും പരീക്ഷയിൽ ചോദിക്കും. ഇനിയുള്ളത് അടുത്ത ചോദ്യം ഇതാണ്, 43 വർഷത്തിന് ശേഷം പ്രധാനമന്ത്രിയെ നിയമിച്ച രാജ്യം. ഇത് ക്യൂബയിലായിരുന്നു അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വേൾഡ് കറണ്ട് അഫെയർസിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് പ്ലസ് ടു പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. വേൾഡ് കറണ്ട് അഫെയർസിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, രാജ്യങ്ങളുടെ മായി ബന്ധപ്പെട്ട ഇവൻറ്റുകൾ. ഏതെങ്കിലും ഒരു രാജ്യത്ത് പുതിയ പ്രസിഡൻ്റോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തലവൻ പുതുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ തലവൻ ഏതാണ്, ആരാണ് എന്നുള്ള കാര്യം ചോദിക്കും. അല്ലെങ്കിൽ ഈ വ്യക്തി ഏത് രാജ്യത്തിൻ്റെ പ്രസിഡൻ്റാണ്, പ്രധാനമന്ത്രിയാണ്, അങ്ങനെ ചോദ്യങ്ങൾ വരും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഡെയിലി കറണ്ട് അഫെയർസിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ എം സി ക്യു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ, വേൾഡ് എന്ന ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ചാപ്റ്റർ വൈസ് ഞാൻ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൺട്രി, പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കണം. ഇനി അതിൽ തന്നെ ഏതെങ്കിലും ഒരു മറ്റ് രാജ്യങ്ങളിൽ ഇന്ത്യൻ ഒറിജിൻ, അതായത് ഇന്ത്യൻ വംശജനായിട്ടുള്ള വ്യക്തി എന്തെങ്കിലും ഒരു പദവി വഹിക്കുന്നുണ്ടെങ്കിൽ അതും ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻ, അത് യുനെസ്കോയുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യൻകാരനായിട്ടുള്ള ഏതെങ്കിലും വ്യക്തി തലവനായിട്ടുണ്ടെങ്കിൽ അതും ചോദിക്കും. അതൊക്കെ വേൾഡ് കറണ്ട് അഫെയർസിലുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇതിൽ റിലേറ്റ് ചെയ്തിട്ടൊരു ജി കെ വിഭാഗം ചോദിക്കാം. ഒന്ന്, ആ രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ ഏതാണ്, ആ രാജ്യത്തിൻ്റെ കറൻസി ഏതാണെന്ന് ചോദിക്കാം. അതും കറണ്ട് അഫെയർസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ജി കെ ആണ്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കാം. ഇനി ഏതെങ്കിലും രാജ്യത്തിലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഇവൻ്റുകൾ എന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ എന്തെങ്കിലും പ്രക്ഷോഭങ്ങളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നാച്ചുറൽ കലാമിറ്റികൾ, മെയിനായിട്ട് ഇപ്പോൾ കൊടുങ്കാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏത് കൊടുങ്കാറ്റ് ഏത് രാജ്യത്ത്, അങ്ങനെ ചോദ്യം വരാം. അപ്പോൾ ഏത് രാജ്യത്താണ് ഇപ്പോൾ പ്രൊട്ടസ്റ്റ് നടക്കുന്നത്, ഇപ്പോൾ ശ്രീലങ്കയിൽ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്, ഇപ്പോൾ മ്യാൻമർ നോക്കിക്കഴിഞ്ഞാൽ മ്യാൻമറിൽ പട്ടാള ഭരണമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ഏത് രാജ്യത്ത് നടന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് ഒരു പ്രധാനപ്പെട്ട വേൾഡ് കറണ്ട് അഫെയർസ് ചോദ്യമാണ്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യില്ല. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കാം. ഇനി അടുത്ത കാര്യം, ചന്ദ്രയാൻ 2 വിക്ഷേപിക്കപ്പെട്ടതെന്ന് കണ്ടോ, തീയതി അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ, സയൻസ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഇവൻറ്റുകളുടെ തീയതി അടക്കം പഠിക്കണം. അപ്പോൾ സയൻസ് റിലേറ്റഡ് കറണ്ട് അഫെയർസ് ചോദിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ആദ്യം അറിയേണ്ടത്, ISROമായി ബന്ധപ്പെട്ട ഒരുപാട് ഫാക്റ്റുകൾ ഓരോ വർഷവും വരുന്നുണ്ട്. ISRO കുറിച്ചുള്ള എല്ലാ ഫാക്റ്റുകളും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി സയൻസിൽ നേരത്തെ പറഞ്ഞ പോലെ COVID-19മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. വാക്സിൻ ഡെവലപ്പേഴ്സിനെ കുറിച്ച് ചോദിക്കാം, വാക്സിനുകളെ കുറിച്ച് ചോദിക്കാം. ഇനി അതുപോലെ തന്നെ സയൻസിൽ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കാം. ഇനി സയൻസ് തന്നെ ഡിഫൻസ് മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നേക്കാം. ഡിഫൻസ് മേഖലയിലെ ചോദ്യങ്ങൾ പ്രധാനമായിട്ടും റോക്കറ്റ് വിക്ഷേപണ പരീക്ഷണങ്ങൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും റോക്കറ്റ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കാം. അതിൽ ചോദിക്കുമ്പോൾ DRDA കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ നീറ്റിലിറക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, മിസൈൽ പരീക്ഷണങ്ങൾ, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓരോ വർഷവും ഓരോ മാസവും ചിലപ്പോൾ മിസൈൽ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് അറിഞ്ഞിരിക്കുക. ആ ഇവൻറ്റുകൾ എപ്പോൾ നടന്നു, ഏത് സംസ്ഥാനത്ത് നടന്നു എന്നൊക്കെ പറയാം, അന്നൊക്കെ അറിഞ്ഞിരിക്കണം. അതാണ് സയൻസ് എന്ന് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. ഇനി അടുത്തത് ജ്ഞാനപീഠത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇത് 2019 ചോദിച്ചത് ജ്ഞാനപീഠത്തെക്കുറിച്ച്. അപ്പോൾ അവാർഡ്സ് എല്ലാ പരീക്ഷയിലും കറണ്ട് അഫെയർസിൽ ഒന്നോ രണ്ടോ ചോദ്യം അവാർഡ്സ് എന്ന് ചോദിക്കാം. ഏറ്റവും നിങ്ങൾ കറണ്ട് അഫെയർസ് പഠിക്കുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഷുവറായിട്ട് പഠിക്കാൻ കഴിയുന്നൊരു കാര്യം അവാർഡാണ്. അവാർഡ് പഠിക്കുമ്പോൾ എല്ലാം പഠിക്കണം. ഇന്ത്യ, കേരളം, ഇനി വേൾഡ് എന്നുള്ള അവാർഡ്, അതായത് വേൾഡ് സിനിമയിൽ ഇപ്പോൾ ഓസ്കാർ അവാർഡ്,
ബുക്കർ പ്രൈസ് അതൊക്കെ ഇന്റർനാഷണൽ തലത്തിലുള്ള അവാർഡുകളാണ്. അത് എല്ലാം പഠിക്കുക. അപ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ജ്ഞാനപീഠം പഠിക്കണം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം പഠിക്കണം, അത് സരസ്വതി സമ്മാൻ പഠിക്കണം, മറ്റ് ശാസ്ത്ര സാങ്കേതികമായി ബന്ധപ്പെട്ട എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള അവാർഡുകൾ, കേരളവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഒക്കെ അറിഞ്ഞിരിക്കണം, ഫിലിം അവാർഡ് അറിഞ്ഞിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട അവാർഡുകൾ. ഏത് മേഖല ആയിക്കോട്ടെ അത് നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ അത് കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് അവാർഡുകൾ. അപ്പോൾ അടുത്ത ചോദ്യം ചൈനയുമായി ബന്ധപ്പെട്ട, കൊറോണയുമായി ബന്ധപ്പെട്ട ചോദ്യം. നമ്മൾ നേരത്തെ അത് പറഞ്ഞു, കൊറോണയിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണമെന്ന് ആ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് ഈ ഇത്രയും ഇനി മുതലുള്ള ചോദ്യങ്ങൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ ദേവസ്വം ബോർഡ് പരീക്ഷ, വിവിധ തലത്തിലുള്ള പരീക്ഷയുണ്ട്, അതിലൊക്കെ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സമ്മിറ്റുകൾ, ഉച്ചകോടികൾ, ഉച്ചകോടിയുടെ വേദി, ഇതിപ്പോൾ G7 സമ്മിറ്റാണ് ചോദിച്ചിട്ടുള്ളത്. G7 സമ്മിറ്റിൻ്റെ അടുത്ത ഇവൻ്റ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സിൽ വേൾഡ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട സമ്മിറ്റ്, അതിൻ്റെ ഇവൻ്റുകൾ പഠിക്കണം. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. അപ്പോൾ അതിൽ അംഗരാജ്യങ്ങളുടെ പേര് പഠിക്കണം. അപ്പോൾ G7 കൂട്ടായ്മയിലെ അംഗരാജ്യങ്ങൾ ഏത്, സാർക്ക് കൂട്ടായ്മയിലെ അംഗരാജ്യം ഏത്, അല്ലെങ്കിൽ ഇതിൽ പെടാത്ത രാജ്യം ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാം. അതൊക്കെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇനി ബുക്സ്, ബുക്സ് ആൻഡ് ഓതേഴ്സ് എന്ന് പറഞ്ഞത് മറ്റൊരു കറണ്ട് അഫയേഴ്സ് ചോദ്യമായിട്ട് തന്നെ ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. മൈൻഡ് മാസ്റ്റർ ആരുടെ കൃതിയാണ്? ഇതിപ്പോൾ വിശ്വനാഥൻ ആനന്ദിൻ്റെ കൃതിയാണ്, ആ ഒരു സമയത്ത് അദ്ദേഹം പബ്ലിഷ് ചെയ്തൊരു കൃതിയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഓട്ടോബയോഗ്രഫി, ബയോഗ്രഫി, അല്ലെങ്കിൽ സാധാരണ പുസ്തകങ്ങൾ, ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കണം. അതിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചോദിക്കും, കേരളവുമായി ബന്ധപ്പെട്ട ചോദിക്കും. ഇപ്പോൾ വേൾഡ് ലെവൽ, ഇൻ്റർനാഷണൽ ലെവൽ ചോദിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഏതെങ്കിലും അവാർഡ് ലഭിച്ച പുസ്തകത്തിൽ ചോദിക്കും, ബുക്കർ പ്രൈസ് ലഭിച്ച പുസ്തകം ആരുടേതാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാം. ഇനി അടുത്തൊരു ടൈപ്പ് ചോദ്യം വരാൻ സാധ്യതയുള്ളത് ബർത്ത് ആനിവേഴ്സറി, ഡെത്ത് ആനിവേഴ്സറി. അതിൽ മെയിനായിട്ടും ചോദിക്കുന്നത് സെൻറ്റനറി, 100 വർഷം, 75, 50 വർഷം, ഇങ്ങനെ ആഘോഷിച്ച ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചരമവാർഷികമോ അല്ലെങ്കിൽ ജന്മവാർഷികമോ ഉണ്ടെങ്കിൽ അവരെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു ജന്മവാർഷിക വേളയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചിലപ്പോൾ നടക്കും. ചിലപ്പോൾ 100-ാം വാർഷികം നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് 100 രൂപയുടെ കോയിൻ ഇറക്കും, അല്ലെങ്കിൽ സ്റ്റാമ്പ് ഇറക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു വലിയ ഇവൻ്റ് ആയിട്ട് മാറും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ള 2020 ഓഗസ്റ്റ് 1 ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ 100-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? അപ്പോൾ അങ്ങനെയുള്ള ചോദ്യം, അത് ഒന്ന് പിന്നെ അറിഞ്ഞിരിക്കുക. അത് ഒരുപാട് കാര്യം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നേക്കാം കറണ്ട് അഫയേഴ്സിൽ. ഇനി അടുത്തത് സ്കീമുകൾ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ സ്കീം അതിൽ വരികയാണ്. ഇപ്പോൾ ഇത് മേരി സഹേലി സ്കീം ഇന്ത്യൻ റെയിൽവേയുടെ സ്കീമാണ്. അപ്പോൾ ഇന്ത്യൻ ആർമി എന്തെങ്കിലും സ്കീം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കും. കേരള പോലീസിൻ്റെ സ്കീമുകൾ ചോദിക്കും. അതൊക്കെ പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഷുവറായിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തത് പദവികളാണ്. പദവികൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പദവികൾ പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം അപ്പോയിൻമെൻറ്റ്സ് ആണ്. പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തികൾ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട പദവി, കേരളവുമായി ബന്ധപ്പെട്ട പദവി, വേൾഡിലെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസിൻ്റെ ഹെഡുകൾ, അതിൽ തന്നെ ഇന്ത്യക്കാർ, ഇന്ത്യൻ വംശജരൊക്കെ ഹെഡായിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കും. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ അവാർഡ്സ്, കേരളവുമായി ബന്ധപ്പെട്ട ഒരു അവാർഡ് എഴുത്തച്ഛൻ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ദേവസ്വം ബോർഡ് പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഡേയ്സിലെ ഒരു മറ്റൊരു ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, ആരുടെ ജന്മദിനവുമായി അല്ലെങ്കിൽ ആരുടെ ആദരവ് സൂചിപ്പിക്കാനാണ് വിജിലൻസ് അവയർനെസ് വീക്ക് ആരും ആചരിക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നേക്കാം. അതിലൊരു ടൈപ്പാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ദേവസ്വം ബോർഡിൻ്റെ ഒരു ചോദ്യത്തിൽ വന്നതാണ്. ഇപ്പോൾ പദവിയിൽ മറ്റൊരു കാര്യം വന്നിട്ടുള്ളത് ഇപ്പോൾ മേയർ, കോഴിക്കോടിൻ്റെ മേയർ, അത് ചോദിക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ PSC തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, കേരളത്തിൽ എത്ര കോർപ്പറേഷനിൽ വനിതാ മേയർമാരുണ്ട്? അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 3 കോർപ്പറേഷനിലാണെന്ന് തോന്നുന്നു വനിതാ മേയർമാരുള്ളത്. ഒന്ന് തിരുവനന്തപുരം, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പ്രായം കുറഞ്ഞ വ്യക്തി ആര്യ രാജേന്ദ്രൻ. അപ്പോൾ ഇത് കോഴിക്കോടുള്ള മേയർ ആരാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓപ്ഷനിൽ 2 വനിതകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആര്യ രാജേന്ദ്രൻ എലിമിറ്റ് ചെയ്താൽ ഉത്തരം ഓപ്ഷൻ A എന്ന് കിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള ടൈപ്പ് ചോദ്യങ്ങൾ, അതൊക്കെ കുറച്ച് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി വെച്ചിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, അല്ലാണ്ട് റാൻഡമായിട്ട് ഒരു കോർപ്പറേഷൻ്റെ മേയറെ ചോദിച്ചതല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ഇതിൽ മറ്റ് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഡയറക്ടർ ജനറലും റീസെൻ്റ് ആയിട്ടുള്ള ദേവസ്വം ബോർഡ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് പഠിച്ചു നോക്കാം. അതിലിപ്പോൾ എന്തായാലും പഠിച്ചു വെച്ചാൽ ഇപ്പോൾ അറിയാത്ത ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഏകദേശം അതിൻ്റെയൊക്കെ ഓപ്ഷൻ നോക്കിയിട്ടൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ ഓപ്ഷൻ നോക്കിയാലും അറിയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി അതിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവ പദവികൾ, ഒരുപാട് പദവികൾ നിങ്ങൾ പഠിക്കണം. അവാർഡ്, ഇതാ വയലാട് അവാർഡ് റിപ്പീറ്റ് ചെയ്തിട്ട് മറ്റൊരു ദേവസ്വം ബോർഡ് ചോദിച്ചിട്ടുണ്ട്. ഇത് ഒരു എലിമിനേഷൻ മെത്തഡുള്ള ഒരു ചോദ്യമാണ്. നാഷണൽ സ്പോർട്സ് അവാർഡിൽ പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ്, അവാർഡാണ് മേജർ ധ്യാൻചന്ദ് കേൽരത്ന. ഇതിൽ കേൽരത്ന ലഭിക്കാത്ത ആരാണ് ചോദിച്ചത്. അപ്പോൾ കേൽരത്ന ലഭിച്ച എല്ലാവരെയും നിങ്ങളെ പഠിക്കണം. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് മേജർ ധ്യാൻചന്ദ കേൽരത്ന അവാർഡ് 2024 കൊടുത്തത്. അതിൽ 12 പേർക്കാണ് കേൽരത്ന പുരസ്കാരം ലഭിച്ചത്. ആ 12 പേര് നിങ്ങൾ അറിയാണ്ട് നിങ്ങൾക്കിത് എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ അത് പഠിച്ചു വെക്കുക. അപ്പോൾ അങ്ങനെയുള്ള അവാർഡുകൾ പഠിക്കുമ്പോൾ അങ്ങനെ കുറച്ച് എലിമിനേഷൻ മെത്തേഡ് ഉള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം ചിലപ്പോൾ ചോദിച്ചെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. ഇതാണ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇനി അതിൽ നേരത്തെ പറഞ്ഞ തന്നെ പദവികൾ റിപ്പീറ്റ് ചെയ്തിട്ട് കേരളവുമായി ബന്ധപ്പെട്ട് ചോദിച്ചു, ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഇവൻ്റുകൾ ചോദിച്ചു. പ്രധാനപ്പെട്ട ഒരു പദവികൾ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് നീതി ആയോഗ്. അപ്പോൾ നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനും ചെയർമാനൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ രണ്ട് വ്യക്തികളും മാറിയിരിക്കുകയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ വൈസ് ചെയർമാൻ ഈ ഒരു ഓപ്ഷനിൽ ഇല്ല. സുമൻ കെ ബേരിയാണ് പുതിയൊരു വ്യക്തി. അത് ഇനി റിപ്പീറ്റ് ചെയ്തിട്ട് അങ്ങനെ ചോദിക്കും. അപ്പോൾ രാജീവ് കുമാർ ചിലപ്പോൾ ആ ഓപ്ഷനിൽ തരും. അപ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാത്തവർ മിക്കവാറും രാജീവ് കുമാർ തന്നെ എഴുതും. അപ്പോൾ അങ്ങനെ അപ്ഡേറ്റ് ചെയ്തത് പഠിക്കുക. സുമൻ കെ ബേരിയാണ് നിലവിലെ ഉപാധ്യക്ഷൻ. ഇനി അതേപോലെ നോക്കിക്കഴിഞ്ഞാൽ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യമാണിത്. ഏത് സ്റ്റേറ്റ്മെൻറ്റാണ് ഇതിൽ തെറ്റായിട്ടുള്ളത്, അങ്ങനെ തന്നേക്കാം. ഇതിലിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് കോവിഷീൽഡ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വലിയ ഒരു പ്രശ്നമില്ലാത്തൊരു ചോദ്യമാണിത്. IPL ചോദിക്കുന്നുണ്ട്. IPL ജേതാക്കൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ISL ജേതാക്കൾ അറിഞ്ഞിരിക്കണം. രഞ്ജി ട്രോഫി, സന്തോഷ് ട്രോഫി, അങ്ങനെ പ്രധാനപ്പെട്ട ആഭ്യന്തര ടൂർണമെൻറ്റ് മറ്റ് ഇവൻറ്റുകളൊക്കെ അറിഞ്ഞിരിക്കാം. ഇൻ്റർനാഷണൽ ടൂർണമെൻ്റ് അല്ലാതെ തന്നെ ചോദിക്കുന്നുണ്ട്. പദവികൾ വീണ്ടും ഒരു ചോദ്യം വനിതാ കമ്മീഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇതിൽ പദവികൾ തന്നെ ഒരുപാട് വാസ്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ലോക്സഭാ സ്പീക്കർ, അങ്ങനെ ഒരുപാട് പദവികൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇത് കേരള ഫിലിം അവാർഡ്, അവാർഡ്സ് എന്ന് പറഞ്ഞ ഭാഗത്തൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി ചോദ്യമാണ്. ഇപ്പോൾ ഇത് ഇന്ത്യൻ മുൻ ഇന്ത്യൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിനെ കുറിച്ചാണ് ചോദിച്ചത്. ഇനി ഈ ഒരു ചോദ്യം ഇതേപോലെ രാംനാഥ് കോവിന്ദ് ഇവിടെ മാറ്റിയിട്ട് ദ്രൗപദി മുർമു എന്നാക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നേക്കാം. ദ്രൗപദി മുർമുവെ ഏത് വർഷമാണ് ഇന്ത്യൻ പ്രസിഡന്റായത്? ദ്രൗപദി മുർമു മുൻപ് ഗവർണർ ആയിരുന്നുണ്ടോ? ആയിരുന്നുണ്ട്. അപ്പോൾ ഏത് സംസ്ഥാനത്തിൻ്റെയാണ്? അങ്ങനെ ചോദിക്കാം. അപ്പോൾ അൺഓപ്പോസിഡ് ആയിട്ടാണോ എലക്ട് ചെയ്തത്? ആണോ അല്ലയോ? അല്ല, നമുക്കറിയുന്നതാണ്, യശ്വന്ത് സിൻഹയാണ് പ്രധാന എതിരാളി ഉണ്ടായത്. ഇനി ദ്രൗപദി മുർമു ഏത് സംസ്ഥാനത്ത് നിന്നുള്ള വ്യക്തിയാണ്? അതൊക്കെ നമ്മൾ റീസെൻ്റായിട്ട് നമ്മൾ ഡെയിലി കറണ്ട് അഫെയർസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പുതുതായിട്ട് ഇതേപോലുള്ള ചോദ്യങ്ങൾ വരാം. ഇന്ത്യൻ പ്രസിഡന്റിനെ കുറിച്ചുള്ള ചോദ്യം ഇത് എനിക്ക് പ്രതീക്ഷിക്കാൻ കാണുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കാം. പ്രധാനപ്പെട്ട വ്യക്തികളുടെ കുറച്ച് വിവരങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുറച്ച് കറണ്ട് അഫെയർസിലെ ഒരു കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. ഏറ്റവും ജനറലായിട്ട് ചോദിക്കുന്ന കറണ്ട് അഫെയർസ്. അപ്പോൾ നമുക്ക് ഒരുപാട് കറണ്ട് അഫെയർസ് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ സീരീസ് അടുത്ത ദിവസം തന്നെ ആരംഭിക്കാം. അതിൽ ഞാനത് MCQ വൈസ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അത് ലൈവ് ആണോ എന്നുള്ള കാര്യം മിക്കവാറും ഇപ്പോൾ ലൈവ് ചെയ്യാനുള്ളൊരു സൗകര്യം നോക്കിയിട്ടില്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അതൊരു ഓഫ്ലൈൻ ആയിട്ട് ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ പറഞ്ഞു പോകും. അപ്പോൾ മാക്സിമം ചോദ്യം ഉൾപ്പെടുത്തിയിട്ട് തന്നെ ആ ഒരു വീഡിയോ സീരീസ് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ പാരലായിട്ട് 2022 ഒരു റിവിഷൻ ഞാൻ ആരംഭിക്കും. കാരണം എല്ലാ വർഷവും വർഷം പകുതിയായി കഴിഞ്ഞാൽ നമ്മൾ റിവിഷൻ ആരംഭിക്കാറുണ്ട്. അത് പാരലായിട്ട് നമുക്ക് ആദ്യം പ്രധാനപ്പെട്ട സ്പെഷ്യൽ വീഡിയോകൾ ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ വർഷം ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് അവാർഡ്, ഒരുപാട് ഇവൻറ്റുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ഹെഡ്ലൈൻ കൊടുത്തിട്ട് നമ്മളത് ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലസ് ടു പ്രിലിംസിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും
ഈ ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം തന്നെ നമ്മൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആരംഭിക്കുന്ന സമയത്ത് ഡെയിലി കറണ്ട് അഫയേഴ്സ് ചിലപ്പോൾ ഓരോ ദിവസം ഇടപെട്ടിട്ടൊക്കെ ചെയ്യും. കാരണം ഈ ഒരു വീഡിയോ രണ്ട് വീഡിയോനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യുന്നില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഫ്രീ ആയുള്ള ദിവസം അത് ഒരുമിച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഉടൻ തന്നെ ആരംഭിക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാണാൻ പറഞ്ഞ വീഡിയോകൾ നിങ്ങൾ ആ ഹോം പേജിൽ പോയിട്ടത് കാണുക. അത് എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.